മാന്യ പ്രേക്ഷകർക്കും GM-Edu ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കോർട്ടെക്സ് R5D എന്ന കമ്പനിയുടെ ഒരു പോർട്ടബിൾ ഹൈ പ്രഷർ കാർ വാഷറിനെ പറ്റിയിട്ടാണ്. 1800 വാട്ട് മോട്ടർ പവറുള്ള 130 bar പ്രഷറുള്ള ഈ കാർ വാഷറിനാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യുന്നത്. വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഒരുപാട് നേരം സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് തീരുമാനിച്ചത്. ഇൻഡക്ഷൻ മോട്ടർ ഈ ഒരു 8000-9000 റേഞ്ചിൽ നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് ഓപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. മാത്രമല്ല ഇതിൻ്റെ ഒരു പിന്നെ 130 bar പ്രഷർ വാഷർ ഉണ്ട്. മാത്രമല്ല അതിനോടൊപ്പം നമുക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടുന്നുണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരുപാട് റിവ്യൂ ചെയ്തതിന് കണ്ടതിന് ശേഷം യൂട്യൂബിലും അത് മറ്റുമായിട്ടൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതിന് ശേഷമാണ് ഈ ഒരു പ്രോഡക്റ്റ് എടുക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചത്. ഇപ്പോൾ നമ്മൾ അൺബോക്സിങ് കഴിഞ്ഞിട്ട് ഹാർഡ്ലി ഒരു 1 month കഴിഞ്ഞിട്ടാണ് നമ്മളിതിൻ്റെ റിവ്യൂ പോസ്റ്റ് ചെയ്യുന്നത്. കാര്യം നമുക്ക് അത്ര ഫെമിലിയർ അല്ലാത്തൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയതിന് ശേഷം പിന്നെ റിവ്യൂ നൽകാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. എന്തായാലും നമ്മൾ ബോക്സ് തുറന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്കുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊന്ന് നോക്കാം. ഇത് അതിൻ്റെ ഒപ്പം വരുന്ന ഒരു മൈക്രോ ഫൈബർ സ്പോഞ്ചാണ്, പിന്നീട് പ്രഷർ ഗണ്ണാണ്. ഇത് അതിൻ്റെ ഗണ്ണിൻ്റെ പാർട്ടാണ്. പിന്നെ നമുക്കുള്ളത് ഡീറ്റെയിൽസും അവരുടെ കമ്പനി ബ്രോഷർ ഡീറ്റെയിൽസും എല്ലാമാണ് ഇതിനകത്തുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഗണ്ണിനോടൊപ്പം വരുന്ന ഒരു എക്സ്റ്റൻഷനാണ്. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി നേരെ ലോങ് ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു എക്സ്റ്റൻഷൻ റോഡാണത്. ഇതൊരു പ്രൊഫഷണൽ ഫോം ഡിസ്പെൻസറാണ്. ഇത് ഈ R5D ഒപ്പം മാത്രമാണ് നമുക്കിത് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മളത് എടുക്കാനായിട്ട് കാരണം. ഇത് 8 meter ലെങ്ത്തുള്ള സ്റ്റീൽ ഔട്ട്ലെറ്റ് പൈപ്പാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പൈപ്പ് തന്നെയാണത്, അത് സംശയമില്ല, നമുക്കത് പറയാൻ പറ്റും. ഈ ഇപ്പം മോനെടുക്കുന്ന ഇതാണ് ഈ 3M ഇൻലെറ്റ് പൈപ്പാണ്. വളരെ ക്ലാരിറ്റി കുറവുള്ള, നമുക്ക് ഉപയോഗിക്കാൻ തന്നെ പറ്റില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. വളരെ ലോ ക്വാളിറ്റിയാണ് ഒരു ഇൻലെറ്റ് പൈപ്പിനുള്ളത്. ഇത് അതുപോലെ തന്നെ ഫോം ക്യാനോണുണ്ട്. ഇത് നമ്മുടെ ഡബിൾ പ്രൈമിംഗ് ഫിൽറ്ററാണ്. ഒപ്പം പുഷ് ഇൻ കണക്ടർ ഉണ്ട് അതിനകത്ത്. ഇത് ഒരു പർപ്പസ് ഇല്ലാത്തൊരു സാധനമാണ്, വെറുതെ ഒരു സോപ്പ് ഡിസ്പെൻസർ എന്ന് മാത്രമേ നമുക്കതിന് പറയാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളുടെ മെയിൻ മോട്ടർ ഇതാണ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് അതിനകത്ത് കേട്ടോ. എടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം വെയിറ്റ് ഫീൽ ചെയ്യുന്ന ഒരു മോട്ടോറാണിത്. ഇൻഡക്ഷൻ മോട്ടോറാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ലെസ് നോയ്സാണ് ഇതിനകത്ത് വരുന്നത്. മൊത്തത്തിൽ നമുക്ക് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു അറ്റ ഗ്ലാൻസ് ആണ് ഞാൻ ഇപ്പോൾ കാണിച്ചിരുന്നത്. ഇതിൻ്റെ ഒരു പ്രഷർ ഇൻഡിക്കേഷൻ പിന്നെ മീറ്ററാണ്. ഓൺ ഓഫ് സ്വിച്ചാണ് ഇപ്പോൾ അത് കാണുന്നത്. മോട്ടറിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു സംശയമില്ല, വളരെ ഒരു ക്വാളിറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. പിന്നെ മാത്രമല്ല നമ്മൾ കുറേ നേരം ഉപയോഗിച്ചാൽ കൂടി മോട്ടർ ചൂടാവുകയോ അങ്ങനത്തെ ഇഷ്യൂസൊന്നും നമുക്കിതുവരെ കണ്ടിട്ടില്ല. അത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ബോഷ് വേണോ എന്നൊക്കെ ഒരുപാട് ആലോചിച്ചു. പക്ഷേ ബോഷിൻ്റെ റേറ്റും ഇതിൻ്റെ റേറ്റും ഇതിൻ്റെ ഫെസിലിറ്റീസും ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഇതാണ് ഇഷ്ടമായത്. അതുകൊണ്ടാണ് നമ്മളിത് എടുക്കാനായിട്ട് കാരണം. ഇത് പുഷിൻ കണക്ടറും അതേപോലെ തന്നെ ഫിൽറ്ററും ആണത്. അതേപോലെ മൾട്ടി ഫങ്ഷണൽ അഡാപ്റ്ററും നമുക്കിതിനോടൊപ്പം തന്നെ കിട്ടുന്നുണ്ട്.
ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത് പിന്നെ പൈപ്പിൽ നിന്നല്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് പിന്നെ ബക്കറ്റിലോ അഥവാ പിന്നെ ടാങ്കിൽ നിന്നൊക്കെ ഡയറക്റ്റായിട്ട് തന്നെ വെള്ളം എടുക്കാൻ പറ്റും. അത് നല്ലൊരു ഗുണമുള്ളതാണ്. ഇതാണ് നമ്മളുടെ പ്രഷർ ഗണ്ണിൻ്റെ രൂപം. ഇതിൻ്റെ മറ്റ് പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ 1800 വാട്ടാണ്. ഇതിൻ്റെ ഫ്ലോ റേറ്റ് എന്ന് പറഞ്ഞാൽ 10 liters per minute ആണ് വരുന്നത്. മാക്സിമം പ്രഷർ 130 bar ആണ്. ഒരു ഇൻഡക്ഷൻ ടൈപ്പ് മോട്ടോറാണത്. നമുക്ക് വെയിറ്റ് വരുന്നത് 8 kg ആണ്. പിന്നെ മറ്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ഒരു ടോട്ടൽ സ്റ്റോപ്പ് സിസ്റ്റം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡുവൽ വാട്ടർ ഇൻടേക്ക് മെത്തേഡാണ് ഇതിലുള്ളത്. പിന്നെ എല്ലാത്തിലും വരുന്ന പോലെ അഡ്ജസ്റ്റബിൾ സ്പ്രേ നോസിൽസ് ഉണ്ട്. പിന്നെ ഫുൾ സെറ്റ് ഓഫ് ആക്സസറീസ് ഇതിനോടൊപ്പം കിട്ടുമെന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ കമ്പനി പറയുന്നത് ഓവർലോഡ് പ്രൊട്ടക്ടറും അതേപോലെ തന്നെ ഓവർ ഹീറ്റിംഗ് പ്രൊട്ടക്ടറും ഇതിനകത്ത് വരുന്നുണ്ടെന്നാണ്. പിന്നെ ഹെവി വാട്ടർ പ്രഷർ നമുക്ക് ഇതിനകത്ത് അനുഭവപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ സെൽഫ് വാട്ടർ സെക്ഷൻ എന്നുള്ള ഒരു ഫീച്ചർ കൂടി ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ വളരെ കോമ്പാക്റ്റ് ആണ്, അത് നമുക്ക് കണ്ടപ്പോൾ തന്നെ അറിഞ്ഞു. പിന്നെ ഒരു സ്പെഷ്യൽ പാക്കേജിംഗ് ഒക്കെ ഉണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വേണമെങ്കിൽ നോക്കാവുന്നതാണ്. ഇത് നമ്മളതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻലെറ്റ് പൈപ്പാണ്. ഇൻലെറ്റ് പൈപ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻലെറ്റ് പൈപ്പ് കണക്ട് ചെയ്തതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ മൾട്ടി ഫങ്ഷണൽ അഡാപ്റ്റർ അവിടെ ഘടിപ്പിക്കണം. എന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അതിനകത്ത് ഫിക്സാവും. വളരെ സിമ്പിളാണ് ഇതിൻ്റെ കാര്യം. ഇത് ഫിക്സ് ആയിട്ടില്ല, നമുക്കൊന്നും കൂടി പ്രസ്, യെസ്, ഒരു ടിക്ക് എന്നുള്ളൊരു സൗണ്ട് നമുക്ക് അതിനകത്ത് കേൾക്കും. നമ്മളെ ഒരു സൈഡ് ഗണ്ണുമായിട്ട് കണക്ട് ചെയ്യണം. ഇത് ഔട്ട്ലെറ്റാണ്. ഔട്ട്ലെറ്റ് പൈപ്പിൻ്റെ ഒരു എൻഡ് ഗണ്ണായിട്ട് കണക്ട് ചെയ്യുക, മറ്റേ എൻഡ് മോട്ടറിൻ്റെ റൈറ്റ് സൈഡിലായിട്ടുള്ള കണക്ട് ചെയ്യണം. ഓക്കെ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക അവിടെ ഒരു, എന്നിട്ടൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായി ടൈറ്റാവും. അപ്പോൾ കുറച്ച് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർ ലീക്കേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ക്ലിയർ ആയിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. എക്സ്റ്റൻഷൻ പൈപ്പ് നമുക്ക് കണക്ട് ചെയ്യാൻ സിമ്പിളാണ്. രണ്ട് ഇതൊന്ന് ജസ്റ്റ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ജോയിൻ്റ് ചെയ്തിട്ട് നമുക്ക് എക്സ്റ്റൻഷൻ റോഡ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി കോമ്പാക്റ്റ് ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ തിരിക്കുന്നതോറും നമുക്ക് തിരിച്ച് ടൈറ്റ് ചെയ്യുക, തിരിച്ച് ടൈറ്റ് ചെയ്യുക. അതിൽ തന്നെയാണ് നമ്മളതിൻ്റെ പ്രഷർ കൺട്രോളും വരുന്നത്. വൺ ഇയർ വാറണ്ടി കമ്പനി ഇതിനകത്ത് തരുന്നുണ്ട്. വാറണ്ടിയൊക്കെ എങ്ങനെ ലഭിക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് ഡൗട്ട്ഫുൾ ഉണ്ടെങ്കിൽ കൂടി കമ്പനി സൈറ്റൊക്കെ നമുക്ക് അതിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ വാറണ്ടി ലഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, നമുക്കിനിയിപ്പോൾ അത് നല്ല പ്രഷർ, അത്യാവശ്യം നല്ല പ്രഷറുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. അതേപോലെ തന്നെ നമ്മുടെ ഫോം കാനണിൽ ഞാനിത് പിന്നെ 3M കാർ വാഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 90:10 എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ ഇത് ജോയിൻ ചെയ്തിരിക്കുന്നത്, മിക്സ് ചെയ്തിരിക്കുന്നത്. ഈ ക്യാനൻ കണക്ട് ചെയ്യുന്ന മുമ്പ് നമുക്കൊരു ചെറിയൊരു എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് അവരൊരു മെറ്റൽ തന്നിട്ടുണ്ട്. അത് ഇതിനകത്ത് ആദ്യം ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്താൽ ലോക്കാവും. വളരെ സിമ്പിളാണ് ഇതിൻ്റെ പ്രോസസ്സ് എല്ലാം. ഇനി നമുക്കതൊന്ന് കഴുകി നോക്കാം. നന്നായിട്ട് അത് ഫോം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അതിൽ കണ്ടൻറ്റ് കുറച്ച് ഒരുപക്ഷെ കുറവായതുകൊണ്ടായിരിക്കും കുറച്ച് ലിക്വിഡ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നതെങ്കിലും നല്ല നന്നായിട്ട് തന്നെ ഫോം ജനറേറ്റ് ചെയ്യുന്നുണ്ട്.
ഇത്രയാണ് നമുക്ക് ഈ പ്രോഡക്റ്റിനെ പറ്റി പറയാനുള്ളത്. എന്തുകൊണ്ടായാലും നമ്മൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം നമ്മുടെ പിന്നെ ബോഷിൻ്റെ 125 പ്രഷർ വാഷറിലുള്ള പ്രഷർ വാഷർ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ കുറച്ചും കൂടി കോമ്പാക്റ്റ്, മാത്രമല്ല ഹൈ പ്രഷർ ഫീലിംഗ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒന്നൊന്നര മാസത്തോളമായി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ട് അതിന് ശേഷം റിവ്യൂ ഇടുക എന്നുള്ളത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല പ്രഷർ ഫീലിംഗ് ഉണ്ട്, അതേപോലെ തന്നെ ചളിയൊക്കെ നന്നായി തന്നെ പോകുന്നുണ്ട്. ഒരു 10,000-10,000 രൂപയുടെ ഉള്ളിലുള്ള ഒരു നല്ല പ്രഷർ വാഷറാണെന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തൊക്കെ തന്നെയായാലും നമ്മളതിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലിടാം, അപ്പോൾ നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടെ നമ്മളുടെ എന്തെങ്കിലും വീഡിയോ സംബന്ധിച്ച പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അത് ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവും, നമ്മളുടെ വീഡിയോ നന്നായി ഇമ്പ്രൂവ് ആക്കുന്നതിനൊക്കെ സഹായകമാവും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുന്നതിനോടൊപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഒപ്പം നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും കൂടി തരുന്നു എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.